എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ രണ്ട് വീഡിയോയിലായിട്ട് എൻ്റെ കുറച്ച് കഥകൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത ഭാഗമാണിത്. ഇപ്പോൾ ഞാൻ എന്തിനാണ് ഇങ്ങനെ കഥകൾ പറയുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഒരു സംരംഭം തുടങ്ങി, കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്തു, അതിൽ ഒരുപാട് പരാജയങ്ങളുണ്ടായി. അപ്പം നിങ്ങളും അതുപോലെ തുടങ്ങിയിട്ട് എൻ്റെ അതേപോലെ വന്നിട്ട് നിങ്ങൾ പരാജയപ്പെടുന്നതിനേക്കാളും നല്ലത് എൻ്റെ പരാജയത്തിൽ എന്തൊക്കെ സംഭവിച്ചു അത് തിരുത്തിയിട്ട് നിങ്ങൾ സക്സസ് ആവണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്. എനിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി, എന്തൊക്കെ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടാണ് എത്തിയതെന്ന് പറയുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗ്രാമപ്രിയ കോഴികളെ വളർത്തി അതൊക്കെ ചത്തുപോയി, കുറേ നഷ്ടം വന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ കുറേ ആളുകൾ ഗ്രൂപ്പിൽ നിന്ന് പിന്നെ പറഞ്ഞു ഇതിനെക്കുറിച്ച് പഠിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനും സ്വാഭാവികമായിട്ട് എന്ത് ചെയ്തു, പഠിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ പഠിക്കാനായിട്ടുള്ള സോഴ്സുകൾ അന്വേഷിച്ച് നടന്നു. പിന്നെ ചെയ്യുന്നത് ഗ്രൂപ്പിലുള്ള മെസ്സേജുകൾ വായിക്കും, അതെടുത്ത് വെക്കുക, അതിൻ്റെ ഓഡിയോ ക്ലിപ്സ് എഴുതി വെക്കുക, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ഞാൻ ചെയ്തിരുന്നത്. അപ്പോൾ അത് ഞാൻ ചെയ്തൊരു പരിപാടി എന്ന് പറഞ്ഞാൽ, അപ്പോൾ അതിനുവേണ്ടി ഞാൻ കണ്ടെത്തിയൊരു വഴി എന്ന് പറയുന്നത്, ഗ്രൂപ്പിൽ ഞാൻ എൻ്റെ 2 നമ്പറിൽ നിന്ന് ഒരു ഗ്രൂപ്പാക്കും. എൻ്റെ ആ ഗ്രൂപ്പാക്കിയിട്ട് ആ നമ്പറിലേക്ക് ഇങ്ങനെ പല ഗ്രൂപ്പിൽ നിന്ന് കിട്ടുന്ന മെസ്സേജുകൾ ഫോർവേഡ് ചെയ്ത് വെക്കും. അങ്ങനെ അത് പഠിക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്തത്. ഇപ്പോൾ നിങ്ങൾക്ക് അതുപോലെ ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പിന്നെ ആദ്യം വിളിച്ചത് ഒരു ട്രെയിനിങ് സെൻറ്ററിലാണെന്നുള്ളത്. അപ്പോൾ ട്രെയിനിങ് സെൻറ്ററിൽ വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് അത് ഈ ഡോക്ടേഴ്സിനൊക്കെ ട്രെയിനിങ് കൊടുക്കുന്ന സ്ഥലമായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പിന്നെ വിട്ടു. പിന്നെ പത്രത്തിൽ കോഴി വളർത്തലിൻ്റെ ട്രെയിനിങ് ഉണ്ട് എന്ന് കണ്ടപ്പോഴാണ് ഞാൻ അത് നോക്കിയത്. അപ്പം LMTC എന്നാണ് പേര്, ലൈഫ് സ്റ്റോക്ക് മാനേജ്മെൻറ്റ് ട്രെയിനിങ് സെൻറ്റർ എന്നാണെന്ന് തോന്നുന്നു ഫുൾ ഫോം എൻ്റെ ഓർമ്മയിൽ. ഇതെല്ലാ ജില്ലയിലുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയിട്ട് പഠിക്കാം. അവർ പത്രത്തിലൂടെയും മറ്റും അനൗൺസ് ചെയ്യും അവിടെ ട്രെയിനിങ് നടക്കുന്നത് എന്തൊക്കെയാണെന്നുള്ളത്. കോവിഡിന് ശേഷം എങ്ങനെയാണ് നടന്നിട്ടുള്ളത് എനിക്കറിയില്ല. പിന്നെ അത് പന്നി വളർത്തലുണ്ട്, പശു വളർത്തലുണ്ട്, കോഴി വളർത്തലുണ്ട്, ഇറച്ചിക്കോഴി വളർത്തലുണ്ട്, മുട്ടക്കോഴി വളർത്തലുണ്ട്, കാടക്കോഴി വളർത്തലുണ്ട്, അലങ്കാര പക്ഷികളുണ്ട്, മീൻ വളർത്തലുണ്ട്. ഇങ്ങനെ പല തരത്തിലുള്ള കാർഷിക സംബന്ധമായിട്ടുള്ള ക്ലാസ്സുകൾ സൗജന്യമായിട്ട് ഗവൺമെൻറ്റിൻ്റെ അടുത്ത് കിട്ടുന്നതാണ്. ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടും, 3 നേരം ഫുഡ്, എല്ലാ സൗകര്യങ്ങളും നമുക്ക് അവർ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ പോയിട്ട് പഠിക്കാം. എൻ്റെ കയ്യിൽ ഡീറ്റെയിൽസ് ഉണ്ടെന്ന് തോന്നുന്നു. ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങളത് നോക്കിയിട്ട് നിങ്ങളുടെ അടുത്തുള്ള സെൻറ്റർ കണ്ടുപിടിച്ചാൽ മതി. പിന്നെ ഞാൻ ഈ കഥ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, ഇന്ന് ഓരോ സന്ദർഭത്തിലും നിങ്ങൾക്ക് പഠിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഇതിൽ. അതുപോലെ പല രീതിയിലുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിൽ നിന്ന് കിട്ടും. അപ്പോൾ അത് ഞാൻ ഉൾപ്പെടുത്തി തന്നെയാണ് ഒരു കഥ പോലെ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പോയത് മുട്ടക്കോഴി വളർത്തലിൻ്റെ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടാണ്. മുട്ടക്കോഴി വളർത്തൽ ട്രെയിനിങ്ങിന് പോയിട്ട് അവിടെ ഫോൺ ചെയ്തു, കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു, അത് പോകേണ്ട ഡേറ്റൊക്കെ ഫിക്സ് ചെയ്തു. അങ്ങനെ ക്ലാസ്സിന് പോയി. നേരത്തെ പരാജയപ്പെട്ടുകൊണ്ടും പിന്നെ ഇത് പഠിക്കണമെന്നുള്ള ഭയങ്കര ആഗ്രഹമുള്ളതുകൊണ്ട് എന്താണ്, ഭയങ്കര ആവേശത്തോടുകൂടിയാണ് ഈ പരിപാടിക്ക് ഞാൻ പോയത്. അങ്ങനെ ആദ്യത്തെ ക്ലാസ് കുഴപ്പമില്ലായിരുന്നു. ആ ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ സംശയം ചോദിച്ചാൽ ഞാൻ തന്നെ ആയിരിക്കും, വേറെ ആരും അങ്ങനെ ചോദിച്ചില്ല. കാരണം എനിക്കിത് അറിയാനുള്ള ക്യൂരിയോസിറ്റി കൂടുതലായതുകൊണ്ട്, കൗതുകം ലേശം കൂടുതലാണെന്നെല്ലാം പറയുന്ന പോലെ ഞാനിങ്ങനെ ഇത് എങ്ങനെയാണ് എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചുകൊണ്ടേയിരുന്നു. എന്തായാലും ചില ഡോക്ടേഴ്സ് എന്നെ കൊണ്ട് ശല്യമായിട്ടുണ്ടാവും, ചിലവർക്ക് കുഴപ്പമില്ല. ക്ലാസ് ഒന്ന് ആക്റ്റീവായല്ലോ. അങ്ങനെ 2 ദിവസം ക്ലാസ് കഴിഞ്ഞു. ആദ്യത്തെ ദിവസം ബ്രൂഡിങ് കാര്യങ്ങളൊക്കെ എടുത്തു, 2ാമത്തെ ദിവസം തീറ്റയും മറ്റും എടുത്തു. അങ്ങനെ ക്ലാസ് അങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോയി. 3ാമത്തെ ദിവസം രോഗവും പ്രതിരോധമാണെന്ന് പറഞ്ഞു തലേദിവസം. അപ്പം ഭയങ്കരമായിട്ട് ആവശ്യമായി. കാരണം രോഗങ്ങളെക്കുറിച്ച് പഠിക്കണം, എന്തൊക്കെയാണ് മരുന്ന് കൊടുക്കാമെന്ന് പഠിക്കണം. അപ്പോൾ അതെല്ലാം ഫുള്ളായിട്ട് നമുക്ക് പറഞ്ഞുതരാമെന്ന് പറയുമ്പം എവിടെയും കിട്ടൂലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ പോയത്. നെക്സ്റ്റ് ഡേയ്സ് ഞാൻ പോയിട്ട് ക്ലാസ് തുടങ്ങി. അപ്പോൾ വൈറസ് രോഗങ്ങളെക്കുറിച്ച് പറഞ്ഞു, വാക്സിനേഷനെ കുറിച്ച് പറഞ്ഞു, ബാക്ടീരിയ രോഗങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പറയണം. അപ്പം ഇങ്ങനെ ഇവരിങ്ങനെ പറഞ്ഞു പോവാണ് ഡോക്ടർ ഓരോ കാര്യങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ കഴിഞ്ഞ 2 ദിവസങ്ങളിൽ നല്ലപോലെ ആക്റ്റീവായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം എനിക്ക് ചോദ്യങ്ങൾ ഒരുപാടുണ്ടായി. ഞാൻ കുറേ കാര്യങ്ങൾ ചോദിച്ചു. പക്ഷേ ഈ ക്ലാസ് എടുത്ത ലേഡി ഡോക്ടറാണ്. ഇവർ ഞാൻ ചോദിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ എടുത്തതെന്ന് എനിക്കറിയില്ല. കാരണം ചിലവരുണ്ടല്ലോ ഈ ക്ലാസ് ചോദ്യം ചോദിച്ചാൽ ഇഷ്ടപ്പെടില്ല. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ചില ടീച്ചേഴ്സിനോട് ചോദ്യങ്ങൾ ചോദിച്ചാൽ ടീച്ചേഴ്സ് ഇങ്ങനെ നോക്കി പഠിപ്പിക്കും. ചില ടീച്ചേഴ്സ് പറയും ബ്രില്യൻറ്റ് സ്റ്റുഡൻസ് മാത്രമേ ചോദ്യം ചോദിക്കുള്ളൂ. നമ്മളൊക്കെ ഇന്ന് വെറുതെ ടീച്ചറെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ചോദ്യം ചോദിക്കാറുണ്ട് സ്കൂളിൽ നിന്നൊക്കെ. അത് വേറെ. ഇതിലിപ്പോൾ ഞാൻ ഒരു ചോദ്യം ചോദിച്ചു. ചോദ്യം എന്തായെന്ന് വെച്ചാൽ, ക്ലാസ്സിൻ്റെ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടും മരുന്നുകളെ കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ചോദിച്ചു, മാഡം രോഗങ്ങളെക്കുറിച്ച് പറഞ്ഞു, എന്തൊക്കെ മരുന്നുകൾ ഏതെല്ലാം സമയത്ത് കൊടുക്കണം, അതും കൂടി ഒന്ന് പറഞ്ഞാൽ നമുക്ക് അതുകൂടി ഞാൻ നോട്ട് ചെയ്ത് എഴുതി വെച്ചാൽ നമുക്ക് ഗുണം ചെയ്യുമല്ലോ.
അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ അവർ തിരിച്ച് റെസ്പോണ്ട് ചെയ്തത് എന്നോട് എന്താ പറഞ്ഞറിയോ, അവർ വളരെ മോശമായിട്ട് ഇത്രയും ആളെ ഇടയിൽ വെച്ചിട്ട് എന്നെ ഭയങ്കരമായിട്ട് അപമാനിച്ചെന്ന് തന്നെ പറയാം. കാരണം എന്ന് വെച്ചാൽ, എന്നാൽ നീ ഒരു കാര്യം ചെയ്യും, നീ വന്നിട്ട് ഇവിടെ ഇരിക്കുക, എന്നിട്ട് നീ ഡോക്ടറാണെന്ന് പറഞ്ഞിട്ട് ക്ലാസ് എടുക്കുക, ഇല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യും, ഇനി മുതൽ കേരളത്തിലെ എല്ലാവരും നീ ചികിത്സിച്ചോ, നീയാണല്ലോ ഇതെല്ലാം മരുന്നെല്ലാം പഠിച്ച് ഡോക്ടറാകാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഞാൻ എന്താ ഉദ്ദേശിച്ചത് പറഞ്ഞാൽ, നമ്മൾ സാധാരണയായിട്ട് ഒരാൾ ക്ലാസ്സിന് ആദ്യമായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന ക്യൂരിയോസിറ്റിയും അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം മാത്രമേ ചോദിച്ചുള്ളൂ. അപ്പോൾ അതിനെങ്ങനെ മറുപടി പറയാം? ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയ സംഭവമാണ്, സാധാരണക്കാർക്കൊന്നും അങ്ങനെ മരുന്നൊന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല, അതിന് ഒരുപാട് പഠിക്കാനുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മനസ്സിലാക്കി തരാൻ വേണ്ട. പക്ഷെ അവരങ്ങനെയല്ല ചെയ്ത്. അവർ ഇത്രയും ആളെ ഇടയിൽ വെച്ചിട്ട് വല്ലാതെ ഇൻസൾട്ടാക്കി പറഞ്ഞാൽ ഏകദേശം 1/2 മണിക്കൂറോളം എന്നെ പലതും പറഞ്ഞു. എനിക്ക് നല്ല മൂഡ് ഓഫായി. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ട്രെയിനിലാണ് വന്നത്. ട്രെയിനിൽ വരുമ്പോൾ ഞാൻ ആലോചിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഈ ഡോക്ടറും ഞാനും തമ്മിൽ എന്താണ് ഡിഫറൻസ്? ഞാനൊരു മനുഷ്യനാണ്, ഡോക്ടർ ഒരു മനുഷ്യനാണ്. ഡിഫറൻസ് എന്ന് പറയുന്നത്, അവർ 4 കൊല്ലം കോളേജിൽ പോയിട്ട് പഠിച്ചു. ഇപ്പോൾ 4 കൊല്ലം കോളേജിൽ പോയിട്ട് പഠിച്ചു, അവിടെ വെച്ചിട്ട് ഡിഗ്രി എടുത്ത് ഡോക്ടറായി. ഇതേ കാര്യങ്ങൾ എല്ലാം തന്നെ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പം നമ്മൾ കോളേജിൽ പോകാതെ തന്നെ ഈ ലോകത്തെ ഏത് യൂണിവേഴ്സിറ്റി പഠിപ്പിക്കുന്ന വിഷയവും നമുക്ക് ഇഷ്ടം പോലെ ബുക്സും കാര്യങ്ങളും അവൈലബിൾ ആണ്, നമുക്ക് വേണമെങ്കിൽ പഠിക്കാം. പക്ഷേ ഡിഗ്രി കിട്ടൂലെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് പഠിച്ചുകൂടാ. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് പഠിക്കാൻ തുടങ്ങിയത്. അതായത് നേരത്തെ ഗ്രൂപ്പിൽ നിന്ന് പഠിച്ച പഠനമല്ല, അതല്ലാതെ എൻ്റെ സ്വന്തം നിലക്ക് ഈ കോഴികളെ കുറിച്ച് പഠിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ പഠിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഞാൻ ഗവൺമെൻറ്റിലൊരു ഡിപ്ലോമ കോഴ്സ് ചെയ്യുന്നുണ്ട്. മറ്റൊരു കോഴ്സ് ചെയ്യാനുള്ള ചെറിയൊരു തയ്യാറെടുപ്പിലാണ്. കിട്ടുമല്ലോന്നും അറിയില്ല, എന്തായാലും നോക്കാം. അപ്പോൾ ഇങ്ങനെ പോകുന്നത്. എന്തായാലും ആ ഡോക്ടറോട് നന്ദിയുണ്ട്. കാരണം അന്ന് തന്നെ അത്രയും അപമാനിച്ചിട്ടില്ലെങ്കിൽ, ഇൻസൾട്ട് ചെയ്തിട്ടില്ലെങ്കിൽ എനിക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. എന്തായാലും ഇൻസൾട്ടാണ് നമ്മളുടെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയില്ലേ, അതെൻ്റെ ലൈഫിൽ സംഭവിച്ചത് ഇവിടെയാണ്. അപ്പോൾ ഇപ്പോഴും ഞാൻ പറയുന്നത്, ഡോക്ടേഴ്സിന് നമ്മളെല്ലാം പറയും ഇവർക്ക് ഈ ഡോക്ടേഴ്സിനൊന്നും അറിയില്ല, അവരോട് ചോദിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇങ്ങനെ പറയുന്നതോടെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഡോക്ടേഴ്സ് പഠിക്കുന്നത് ഒരു കോഴിനെ കുറിച്ചിട്ടല്ല, ഏകദേശം 7 സ്പീഷീസിനെ കുറിച്ചിട്ടുള്ള സാധനങ്ങൾ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ കോഴി, ആട്, പശു, പോത്ത്, ഇങ്ങനെ പലതും പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഇപ്പോൾ ഒരു ഡോക്ടർ ആടിനെ കുറിച്ച് എക്സ്പേർട്ടായിരിക്കും. അപ്പോൾ അയാളോട് വന്നിട്ട് കോഴിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ഡോക്ടേഴ്സിന് മറ്റുള്ളവരെ പോലെ അത്ര എക്സ്പേർട്ടായിട്ട് പറയാൻ പറ്റിയെന്ന് വരില്ല. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സാധനത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ പൂച്ചേനെ കുറിച്ച് ചോദിച്ചാൽ ചിലപ്പം അയാളത് അത്ര എക്സ്പേർട്ടായിരിക്കില്ല, അപ്പോൾ അയാൾക്ക് പറയാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഓരോ ഡോക്ടേഴ്സും എക്സ്പെർട്ടൈസ് ചെയ്ത സാധനങ്ങളുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ എന്നോട് വന്നിട്ട് പൂച്ചയുടെ കാര്യം ചോദിച്ചാൽ ചിലപ്പോൾ എനിക്ക് പറയാൻ പറ്റിയെന്ന് വരില്ല, കുറച്ചൊക്കെ കാര്യങ്ങളെ അറിയുള്ളൂ. ഞാൻ ഡോക്ടറാണെന്നല്ല പറയുന്നത് കേട്ടോ, ഞാൻ എക്സാമ്പിൾ പറഞ്ഞാണ്, ഇനി അങ്ങനെ വിചാരിക്കേണ്ട. അപ്പോൾ ഇതാണ് സംഭവിക്കുന്നത്. പിന്നെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഡോക്ടേഴ്സുണ്ട്, അത് ഫീൽഡ് എക്സ്പീരിയൻസ് കൊണ്ട് അവർ നേടിയെടുക്കുന്ന സംഭവമാണ്. നല്ല രീതിയിൽ കാര്യങ്ങൾ അറിയുന്ന ഡോക്ടേഴ്സ് ഒരുപാട് കേരളത്തിലുണ്ട്. എന്നെയൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത ഡോക്ടേഴ്സുണ്ട്. ഒരുപാട് പറഞ്ഞാൽ ഇത്രയും ഞാനിങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യാം, എനിക്ക് പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് പറഞ്ഞു ബുക്ക് അയച്ചു തന്ന്, PDF അയച്ചു തന്ന് ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് ഡോക്ടേഴ്സുണ്ട്. അപ്പം ഡോക്ടേഴ്സുമുണ്ട്, എൻ്റെ സുഹൃത്തുക്കളുമുണ്ട്, എല്ലാവരും ഉണ്ട്. അവരൊക്കെ കൊണ്ടാണ് സത്യം പറഞ്ഞാൽ കുറേയൊക്കെ ഇത് പഠിക്കാൻ സാഹചര്യം ഉണ്ടായത് എനിക്ക്. അപ്പം മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ വേറൊരു കാര്യം എന്താ അറിയോ, നിങ്ങളാരും കമൻറ്റ് ചെയ്യില്ല. അതായത് നിങ്ങൾ ഈ വീഡിയോയിൽ കേട്ടു, എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായം പറഞ്ഞാലല്ലേ ഞാൻ ഈ പറഞ്ഞതൊക്കെ എങ്ങനെയാണ് നിങ്ങൾ എടുത്തത് എനിക്കറിയില്ല. അപ്പം നല്ലതായിട്ടാണോ തോന്നിയത്, വെറുതെ ഇവരിങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞതായിട്ടാണ് തോന്നിയത്. അപ്പോൾ നിങ്ങൾ കമൻറ്റിലൂടെ നിങ്ങൾ അറിയിക്കും. നിങ്ങൾ ആരും കമൻറ്റ് ചെയ്യാതിരിക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്താണ് ആൾക്കാരൊന്നും പറയാത്തത്. അപ്പോൾ നിങ്ങൾ മാക്സിമം കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പം അങ്ങനെ കണ്ണൂർ കോഴ്സൊക്കെ കഴിഞ്ഞിട്ട് കോഴ്സ് വരെ ഭയങ്കര കോഴ്സ് നല്ല 3 ദിവസത്തെ ക്ലാസ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ. അപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞു, ഇങ്ങനെ BV380 കുട്ടികൾ കണ്ണൂർ ഒരാൾ സെയിൽ ചെയ്യുന്നുണ്ട്, നീ വിളിച്ചു നോക്ക്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിച്ച് ബിസിനസ് തുടങ്ങാമല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ശരിയാണ്, വാങ്ങിക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ വിളിച്ചു. അപ്പം ഒരു പീസിന് 48 രൂപയാണ് റേറ്റ് പറഞ്ഞത്. 200 പീസാണെങ്കിൽ വീട്ടിലെത്തിച്ചേരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ ഓൾറെഡി എൻ്റെ കയ്യിലെ പൈസയൊക്കെ കഴിഞ്ഞു. അങ്ങനെ വീട്ടിൽ നിന്ന് പിന്നെ സംസാരിച്ച് പൈസയൊക്കെ വാങ്ങിച്ച് ബാങ്കിലൊക്കെ ഇട്ടുകൊടുത്തു. എന്നിട്ട് കോഴി വരുന്ന ദിവസം രാവിലെ ഒരു ഉച്ചയാകുന്ന സമയത്ത് മൂപ്പരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് കോഴി എടുക്കണം. അപ്പോൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടല്ല, എൻ്റെ വീട്ടിലെത്തിച്ചേരാമെന്നാണ് പറഞ്ഞത്.
അപ്പം പെട്ടെന്ന് ഇത് പറയുമ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഞാൻ എന്ത് ചെയ്യാനാ? ഇവിടുന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം 60 കിലോമീറ്റർ ദൂരമുണ്ട് കണ്ണൂരേക്ക്. അങ്ങനെ ഞാൻ അവിടുന്ന് എങ്ങനെയൊക്കെ ഇവിടുന്ന് പോയി. അപ്പോൾ ആ മൂപ്പര് വേറൊരു വീട്ടിൽ ഏൽപ്പിച്ചിട്ട് പോയി കോഴീനെ. അപ്പോൾ ഞാനവിടെ എത്തുമ്പോൾ ഇത്ര വലിയൊരു ബോക്സാണ്, ഇത്ര വലിയ ബോക്സാണ്, 2 ബോക്സാണ് കോഴിയുള്ളത്. അപ്പോൾ ഇതിൽ ഇതിൻ്റെ ഇടയിൽ ഞാൻ വേറെ കാര്യം പറയാനുള്ളത്, ഇപ്പോൾ നമ്മൾ ഈ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യൂലേ കോഴികളെ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ സ്ക്വയർ ആയിട്ടുള്ള ബോക്സ്, സ്ക്വയർ പറഞ്ഞാൽ സമചതുരം എന്ന് പറയില്ല, അതുപോലെയുള്ള ഇങ്ങനെ കാരണം എല്ലാ ഭാഗത്തും ഒരേ നീളവും വീതിയുള്ള ബോക്സിൽ ഉപയോഗിക്കാതിരിക്കുക, നല്ലത് അതാണ്. ചെറിയ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ബോക്സ് ചെറുതാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ സ്പ്ലിറ്റ് ചെയ്യുക. എന്നാലേ ഇത് കറക്റ്റായിട്ട് നമുക്ക് വെച്ച എല്ലായിടത്തും എയർ സർക്കുലേഷനൊക്കെ കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ സെൻറ്ററിലുള്ള കോഴികളൊക്കെ ചത്തുപോകും. കാരണം ഇതെനിക്ക് കുറേ പ്രാവശ്യം അനുഭവമുള്ള കാര്യമാണ്. കുറച്ച് വലിയ കോഴികൾ കൊണ്ടുപോകുന്ന സമയത്താണ് പറയുന്നത് കേട്ടോ. ചെറിയ കുട്ടികളല്ല. ഒരു വിഷയം ഇത്, പിന്നെ അടുത്തത് ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ഞാൻ അവിടെ എത്തിയിട്ട് ഇത്രയും കോഴികൾ അവിടെ ഉണ്ട്. ഇത് ഞാൻ എങ്ങനെ കൊണ്ടുപോവാം? എനിക്കൊരു ഐഡിയ ഇല്ല. ഇത് എങ്ങനെയാണ് ഈ സാധനത്തിനെ വീട്ടിലെത്തിക്കുക? ബസ്സിൽ കയറ്റുമോ എന്നറിയില്ല, ട്രെയിനിൽ കൊണ്ടുപോകാൻ പറ്റുമോ എന്നറിയില്ല. എങ്ങനെയാണ് ഈ സാധനത്തിനെ വീട്ടിലെത്തിക്കുക? എനിക്കൊരു ഐഡിയ ഇല്ല. അങ്ങനെ ഞാൻ ആകെ കൂടി പെട്ടു എന്നുള്ള അവസ്ഥയാണ്. ഒരു ഐഡിയ ഇല്ലാതെ എങ്ങനെയും നിൽക്കുക. അപ്പോൾ ആ വീട്ടിലെ ഒരാളുണ്ട്, മൂപ്പര് എന്നെ അറിയുന്ന ഗ്രൂപ്പിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ മൂപ്പരെ വിളിച്ചാലും പറഞ്ഞു, എന്തെങ്കിലും വഴിയുണ്ടോ നോക്ക് സാർ പോയി ഓട്ടോയിലൊക്കെ പിടിച്ചിട്ട് കൊണ്ടുപോകുന്നു പറഞ്ഞു. അങ്ങനെ ഓട്ടോക്ക് ചാർജ് ചോദിച്ചപ്പോൾ എൻ്റെ വീട്ടിലേക്ക് 1500 രൂപ മറ്റോ പറഞ്ഞു അവിടുന്ന്. അപ്പോൾ അതൊന്നും നടക്കില്ല, കാരണം എൻ്റെ കയ്യിൽ അത്രയും പൈസ ഇല്ല. പിന്നെ ഞാൻ എൻ്റെ ഉമ്മാനൊക്കെ വിളിച്ചു. ഉമ്മാനെ വിളിച്ചപ്പോൾ ഉമ്മാൻ്റെ അനിയൻ ഓട്ടോ ഡ്രൈവറാണ്. പറശ്ശിനി കടവാണ് വീട്, കണ്ണൂരിൽ നിന്ന് അടുത്താണ്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ വരുന്ന അത്ര ദൂരം ഇവിടത്തേക്കില്ല. അപ്പോൾ നമ്മളെ പ്ലാൻ എന്താ വെച്ചാൽ നേരെ അവിടുന്ന് എടുത്തിട്ട് ഉമ്മാൻ്റെ അനിയൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുക, തറവാട്ടിലേക്ക് കൊണ്ടുപോവുക, അവിടുന്ന് പയ്യന്നൂരേക്ക് കൊണ്ടുവരിക. അങ്ങനെയാണ് പ്ലാൻ ഉണ്ടായത്. അപ്പോൾ അവിടെയുള്ള ഓട്ടോക്കാരനോട് ചോദിച്ചു എത്ര പൈസയാവും ഇവിടത്തേക്ക്. അപ്പോൾ ഉമ്മ പറഞ്ഞു 500 രൂപ. ഞാൻ പറഞ്ഞു ഓക്കെ, 500 എങ്കിൽ 500 റെഡി എന്ന് പറഞ്ഞു. അങ്ങനെ ഈ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ എടുത്ത് വണ്ടിയിൽ വെച്ചിട്ട് നമ്മൾ വിട്ടു. ഏകദേശം 1 മണിക്കൂർ യാത്രയുണ്ട് അവിടെ. 1 മണിക്കൂർ ഉണ്ടാവും, 1 മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ, എന്തായാലും അരമണിക്കൂർ 3/4 മണിക്കൂർ ഉണ്ടാവും. അങ്ങനെ നമ്മൾ അവിടുന്ന് കണ്ണൂരിൽ നിന്ന് ഈ കോഴികളെടുത്തിട്ട് നേരെ എൻ്റെ ഉമ്മാൻ്റെ അനിയൻ്റെ വീട്ടിലേക്ക് എത്തി. ബോക്സൊക്കെ എടുത്ത് പുറത്ത് വെച്ചു. പിന്നെ 2 ബോക്സ് പുറത്ത് വെച്ചു. ഓട്ടോക്കാരന് പൈസയൊക്കെ കൊടുത്തിട്ട് പോയി. എന്നിട്ട് പിന്നെ അവിടെ കുറേ ചെറിയ മക്കളുണ്ട്, ചെറിയ കുട്ടികളെന്ന് വെച്ചാൽ ഒരു 5-6 വയസ്സ്, 6-7-8 മുതലിങ്ങനെ ഒരു 10 വയസ്സിൻ്റെ ഇടയിലെ കുറേ കുട്ടികൾ. അപ്പോൾ ഇവരൊക്കെ എല്ലാവരും വന്നു. അങ്ങനെ അവർ പറഞ്ഞു എനിക്ക് കോഴിക്കുഞ്ഞിനെ കാണിച്ചു തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ കണ്ടോട്ടെ, കുട്ടികളല്ലേ. ഞാൻ ഈ ബോക്സ് തുറന്നപ്പോൾ കണ്ടതെന്നറിയാം, ബോക്സ് തുറന്നപ്പോൾ കംപ്ലീറ്റ് കോഴിക്കുഞ്ഞുങ്ങൾ പകുതി മുക്കാൽ ചത്തെടുക്കുന്നു. അതായത് ബോക്സിൽ നിന്ന് ഇങ്ങനെ ചത്തിട്ട് ഇങ്ങനെ വീഴാ ചെയ്തത്. ഞാൻ ഞെട്ടി കണ്ടിട്ട് 2ാമത്തെ ബോക്സ് തുറന്നപ്പോൾ ഇതന്നെ അവസ്ഥ. പിന്നെ എനിക്ക് കംപ്ലീറ്റ് റിലേ പോയി, എന്താ ചെയ്യേണ്ടതെന്നറിയാതെ ഞാനിങ്ങനെ വായും പൊളിച്ചിരിക്കുക. പിന്നെ എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല എന്താ ചെയ്യേണ്ടത്. കാരണം ഇത്രയും കോഴികൾ, 200ഓളം കോഴികൾ, 100 എണ്ണം ചത്തു എന്ന് തന്നെ പറയാം. അത്രയും കോഴികൾ ഇങ്ങനെ ചത്ത് കിടക്കുക. അപ്പോൾ ഞാനിങ്ങനെ ബോധമില്ലാണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഞാൻ ആരൊക്കെയോ വിളിച്ചു, ഞാൻ വിട്ടു. ഞാൻ വെച്ച് പോട്ടെ, ഇനി ഇതും തകർന്നു, ഇനി എനിക്കൊന്നും ചെയ്യാനില്ല, ഇതിലെങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ ഇതിൽ ചെറിയ കുട്ടികളുണ്ട്. ചെറിയ കുട്ടികൾ എന്താ വെച്ചാൽ കുറച്ച് കുട്ടികളുണ്ട്. ഈ കോഴിക്കുഞ്ഞ് ചത്ത എല്ലാത്തിനും പുറത്തെടുത്തിട്ട് ഇത് കുറച്ച് ജീവനുള്ള കോഴികളൊക്കെ എന്ത് ചെയ്തു, ഇവരൊരു പാത്രത്തിൽ വെള്ളം കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വായിൽ കൊടുത്ത് നിന്നു എല്ലാത്തിനും. അപ്പോൾ ഈ കൊടുക്കുന്നതൊക്കെ മെല്ലെ എണീക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് എണീക്കുമ്പോൾ ഇവർക്ക് ആവേശമായി, കോഴികളുടെ ജീവൻ വന്നു എന്ന് പറഞ്ഞിട്ട് ഇവരെന്ത് ചെയ്തു, എല്ലാത്തിനും കൊടുത്തു. പിന്നെ ഇവരെന്നെ ഒരു കാര്യം കണ്ടുപിടിച്ചു, നമ്മൾ ചത്ത് എന്ന് പറഞ്ഞ കോഴികളൊന്നും ചത്തിട്ടില്ല. അതായത് പകുതി മുക്കാലും കോഴികൾ ചത്തിട്ടില്ല, 2 കണ്ണ് അടച്ചിട്ട് കിടക്കുന്നതാണ്, ചെറിയ ശ്വാസം ഉണ്ടെന്ന് അവരെന്നെ കണ്ടുപിടിച്ചു. എന്നിട്ട് അതിനും കൊടുത്ത് വെള്ളം കൊടുത്തു. അങ്ങനെ ഏകദേശം മുഴുവൻ കോഴികളും ചാവുന്നിടത്തുനിന്ന് അവരെനിക്ക് ഏകദേശം 100-ലധികം കോഴികളെ ഈ കുട്ടികൾ മാത്രം രക്ഷപ്പെടുത്തി തന്നു. പിന്നെ ഞാൻ മറ്റുള്ളവരൊക്കെ വിളിച്ചപ്പോൾ പറഞ്ഞു തന്നു, അതായത് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരു ബോക്സിൽ കോഴികളൊക്കെ ഇട്ടിട്ട് ബൾബ് വെക്കുക, എന്നിട്ട് അതിൻ്റെ അടിയിൽ കുറച്ച് പാത്രത്തിൽ വെള്ളം വെച്ച് ഹ്യൂമിഡിറ്റിയും കൂടി ആക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ചത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ കോഴികളൊക്കെ എന്ത് ചെയ്യും, റെഡിയായിട്ട് വരും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സംശയമാണ്, കാരണം പോയി എന്ന് ഉറപ്പിച്ച ഒരു 10-30 കോഴികളെ ഞാനതുപോലെ ഒരു ബോക്സിലാക്കിയിട്ട് പിന്നെ അവിടെ ലൈറ്റ് കത്തിച്ചിട്ടിട്ട് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അതിനെടുക്കണ്ട, അതിനിപ്പം ബാക്കിയായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വളർത്തിക്കുക, കുട്ടികൾക്കെല്ലാം കൊടുത്തേ പറഞ്ഞു.
ഞാൻ ഉറപ്പൊന്നുമില്ല, എനിക്കൊരു ഉറപ്പുമില്ല ഇത് ബാക്കിയാവുന്നു. അങ്ങനെ ഞാൻ ബാക്കിയുള്ള കോഴികളൊക്കെ എടുത്തിട്ട് വന്നു. കുറേ എണ്ണം ചത്തതിനൊക്കെ നമ്മൾ ഒഴിവാക്കി ബോക്സ് എടുത്തിട്ട് വന്നു. വീട്ടിലെത്തുമ്പോഴേക്ക് ഏകദേശം 150-ൻ്റെ ഉള്ളിൽ കോഴികളില്ല, അത്രേ ഉള്ളൂ. കറക്റ്റ് എണ്ണം എനിക്ക് ഓർമ്മയില്ല. എനിക്കൊന്ന് 125 അങ്ങനെ മറ്റേ ഉള്ളൂ. അങ്ങനെ ആ കോഴികളൊക്കെ ഇവിടെ ഇട്ട് വളർത്തി. പിറ്റേ ദിവസം ആകുമ്പോൾ 10 എണ്ണം ചത്തു, അടുത്ത ദിവസം ആകുമ്പോൾ 5 എണ്ണം ചത്തു. അങ്ങനെ ചത്ത് ഏകദേശം ഒരു 100 കോഴിയുടെ അടുത്തായി. അങ്ങനെ ഈ 100 കോഴികളെ വളർത്തിയിട്ട് നല്ല രസമാണ്. ഈ വളർത്തി വന്ന കോഴികൾ കുറേ വലുതായ സമയത്ത് കുറേ എണ്ണം വെള്ള കളർ, കുറേ എണ്ണം ചുവപ്പ് കളർ. എനിക്കാണ് ആ കൺഫ്യൂഷൻ, ഇതെന്താ ഇപ്പോൾ 2 കളർ. അങ്ങനെ ഞാൻ അയാളോട് വിളിച്ച് ചോദിച്ചും പറഞ്ഞ് ആ വെള്ള കളറുള്ളതൊക്കെ പൂവന്മാരാണ്. അപ്പോൾ എന്ത് സംഭവിച്ചു പറഞ്ഞാൽ ബാക്കിയുള്ള 100 എണ്ണത്തിൽ നേരെ ഒരു 10-30 എണ്ണമെങ്കിലും ചുരുങ്ങിയത് 40 എണ്ണമെങ്കിലും പൂവന്മാരാണ്. ബാക്കിയുള്ള പടിയേ എൻ്റെ ഒക്കെ ഉള്ളൂ. അതായത് ഓൾറെഡി ഇത്ര എണ്ണം ചത്തു, ബാക്കി കിട്ടിയ 100-ൽ 40 പൂവന്മാർ. എന്നാൽ വിളിക്കുന്ന ആൾക്കാർക്കൊക്കെ വേണ്ടത് പെടകളെ മാത്രമാണ്. അതിൻ്റെ ഇടയിലാണെങ്കിൽ ഞാൻ ഇങ്ങനെ ക്ലോസ്ഡ് ആയിട്ടുള്ള റൂമിലിട്ടത് കൊണ്ട് കുറേ കോഴികൾ കണ്ണിന് അസുഖം വന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്ലോസ്ഡ് ആയ റൂമിൽ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ കോഴി വലുതാവുന്നതനുസരിച്ചിട്ട് അമോണിയേൻ്റെ പ്രശ്നം വന്നിട്ട് കണ്ണിന് അസുഖം വരും. അപ്പോൾ അത് ഒഴിവാക്കണമെങ്കിൽ നെറ്റിൻ്റെ കേജ് തന്നെ വേണം. അപ്പോൾ അങ്ങനെയും പ്രശ്നം വന്നു, അങ്ങനെയും ചത്തു കുറേ കോഴികൾ. അങ്ങനെ അവസാനം എനിക്ക് തോന്നുന്നു ഒരു 50 കോഴിയോ 60 കോഴിയോ മറ്റോ ബാക്കി 200 കോഴി വാങ്ങിച്ചാൽ, ബാക്കി പൂവന്മാരാണല്ലോ. ഈ ബാക്കി വരുന്ന 50 കോഴികളെ ഞാൻ ആർക്കൊക്കെയോ കൊടുത്തു. എങ്ങനെയൊക്കെയോ കൊടുത്ത് തീർത്തു. കോഴികൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ വലുതായി കിട്ടിയ കോഴികളൊക്കെ നല്ല കോഴികളായിരുന്നു. അതിനൊക്കെ എല്ലാവർക്കും കൊടുത്ത് തീർത്തു. അങ്ങനെ കുറച്ച് പൈസ കിട്ടി. അതായത് ഇൻവെസ്റ്റ് ചെയ്തതിൽ നിന്ന് ഒരു പകുതി കിട്ടിയിട്ടാന്ന് പറയാം, പകുതിയൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല, ഒരു 40% കിട്ടിയിട്ടുണ്ടാവും. ബാക്കിയൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു, എന്ന് തീർന്നു. ഞാൻ മറ്റേ ആളെ വിളിച്ചു പറഞ്ഞു, പിന്നെ ഇങ്ങനെ കോഴികളൊക്കെ ചത്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് നഷ്ടം വന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം എന്നെ പരിചയപ്പെടുത്തിയ ആളില്ല, മൂപ്പരോടും പറഞ്ഞു. മൂപ്പരോട് ഞാൻ സംസാരിക്കുക, കുഴപ്പമില്ല, നീ അത് ടെൻഷൻ ആവണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മറ്റേ ആൾ എന്നെ വിളിച്ചിട്ട് മൂപ്പർ എന്നോട് പറഞ്ഞു, അടുത്ത പ്രാവശ്യം നീ എടുക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യടാ, നീ ടെൻഷൻ അടിക്കണ്ട, എനിക്ക് മനസ്സിലായി, നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അടുത്ത പ്രാവശ്യം എടുക്കുമ്പോൾ എന്ന് അറിയാവുകൊണ്ട് എൻ്റെ 5-ൻ്റെ പൈസയിൽ തന്നെ എടുക്കാൻ, ഞാൻ ഈ പരിപാടി നിർത്തി, കാരണം എനിക്ക് അടുത്ത പ്രാവശ്യം എടുക്കാൻ പറ്റും തോന്നുന്നില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ അങ്ങനെ ടെൻഷൻ ആവണ്ട, നീ ഒരു കാര്യം ചെയ്യ്, അടുത്ത പ്രാവശ്യം നിനക്ക് ഇതിന് സെയിൽ ചെയ്യാൻ പറ്റുമോ നോക്ക്, കുട്ടികളെ തന്നെ സെയിൽ ചെയ്യാൻ പറ്റുമോ നോക്ക്, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോവാം, ഞാൻ നിനക്കൊരു ഇത്ര % പൈസ തരാം, അപ്പോൾ എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ചു. ഞാൻ പറഞ്ഞു, അത് വേണമെങ്കിൽ ഞാൻ നോക്കാം. അപ്പം ഇവിടെ നിന്നാണ് കേരളം മുഴുവൻ BV380 കോഴികളെ സെയിൽ ചെയ്തതിലേക്ക് ഞാൻ മാറുന്നത്. അതായത് ഈ 2 പരാജയത്തിൽ നിന്ന് നെക്സ്റ്റ് എന്ന് പറയുന്നത് പിന്നെ സക്സസ് ആയിരുന്നു. അതിൻ്റെ ഇടയിൽ പിന്നെ പരാജയങ്ങളുണ്ട്, എന്നാലും BV380 കുട്ടികളെ സെയിൽ ചെയ്യുന്ന കാര്യത്തിൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഞാനായിരിക്കും ഏറ്റവും കൂടുതൽ മൂപ്പർക്ക് കോഴിനെ വിട്ടുകൊടുത്തിട്ടുണ്ടാവുക. അത്രയും കോഴികൾ ഞാൻ സെയിലാക്കിയിട്ടുണ്ട് കേരളം. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് കോഴി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു സക്സസ് ആയിട്ടാണ് പിന്നീട് മുന്നോട്ട് പോയത്. ഈ കോഴിക്കുഞ്ഞുങ്ങൾ ചാവാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, അത് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കോഴികൾ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ കാറിലോ അല്ലെങ്കിൽ ഓട്ടോയിലൊക്കെ കോഴികളെ വെക്കുന്ന സമയത്ത് ഈ ബോക്സിലാണെങ്കിൽ കാറിൻ്റെയൊക്കെ സീറ്റ് ചെറിയൊരു ചെരിവുണ്ടാവും, ചെറിയൊരു സ്ലൈറ്റായിട്ട് ചെരിവുണ്ടാവും, ഓട്ടോ ഒക്കെ ഉണ്ടാവും. നമ്മൾ കംഫർട്ടായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെരിവുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ സാധനം വെക്കുമ്പോൾ, ഈ ബോക്സ് വെക്കുമ്പോൾ ഇതിങ്ങനെ ചെരിയും. ഇങ്ങനെ ചെരിയുന്ന സമയത്ത് ഈ കോഴിക്കുഞ്ഞുങ്ങൾ സ്ലിപ്പായിട്ട് ഒന്നിൻ്റെ മുകളിൽ ഒന്നുമായിട്ട് ഇങ്ങനെ വന്ന് അടിയും. ഇങ്ങനെ വന്ന് വീണ് കഴിഞ്ഞാൽ ഏറ്റവും അടിയിലുള്ള കോഴിക്കുഞ്ഞുങ്ങൾ ചത്തു. ഇതേപോലെയാണ് എൻ്റെ കോഴിക്കുഞ്ഞുങ്ങൾ ചത്തത്. ഇതേപോലെ ഒരു കുറേ തവണ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. എനിക്കല്ല, എന്നെ പിന്നീട് ഒരുപാട് ആൾക്കാർ വിളിക്കുമ്പോഴൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ കോഴിക്കുഞ്ഞ് ചത്തുപോയി. നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത സാധനങ്ങൾ ചത്തുപോയിട്ടുണ്ട്. അതുപോലെ BV380 കോഴികളെ തന്നെ ഞാൻ അയച്ചു കൊടുത്തതൊക്കെ പോയി എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ചത്തുപോയിട്ടുണ്ട്. അതൊക്കെ എങ്ങനെ തന്നെയാണ് ചത്തത്. നമ്മൾ എടുത്തിട്ട് വണ്ടിയിൽ വെച്ചിട്ട്, അതായത് കാറിലോ ഓട്ടോയിലോ ഒക്കെ വെക്കുന്ന സമയത്ത് ചെരിവുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ സംഭവിക്കും. അപ്പോൾ നിങ്ങൾ 2 കാര്യം ചെയ്യുക, ഒന്നുകിൽ പ്ലാറ്റ്ഫോമിൽ വെക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ ഇത് അടിയിൽ എന്തെങ്കിലും പേപ്പറോ മറ്റോ വെച്ചിട്ട് നേരെ ആക്കുക. ഈ ഒരു പരിപാടി ചെയ്യാൻ പറ്റുള്ളൂ. ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ആ BV380 വിറ്റ കഥയും അതിൽ ബന്ധപ്പെട്ട കുറച്ച് വിഷയങ്ങളെല്ലാം ഉണ്ട്. പിന്നെ കരിങ്കോഴി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതുണ്ട്. പൂനെയിൽ നിന്ന് ആദ്യമായിട്ട് ഞാൻ കേരളത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കൊണ്ടുവന്ന കഥയൊക്കെ ഉണ്ട്, അതിൽ കുറേ കോമഡിയൊക്കെ ഉണ്ട്. അപ്പോൾ
അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് വേറെ വീഡിയോയിൽ പറയാം. അതിൻ്റെ ഇടയിൽ നമ്മളെ ഈ മരുന്നിൻ്റെ വീഡിയോയും മറ്റൊക്കെ ആയിട്ട് പോകുമ്പം ഇടയ്ക്ക് ഞാനിതുപോലെ സ്റ്റോറിയുടെ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക അഭിപ്രായങ്ങൾ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ ബൈ.